ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. എന്തൊക്കെയാ വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖമാണല്ലോ അല്ലേ. ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു അയല പൊള്ളിച്ചതിൻ്റെ റെസിപ്പി ആയിട്ടാണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ. അപ്പോൾ അതിനായിട്ട് ഞാനൊരു മൺചട്ടി വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഒരു 3 ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. വെളിച്ചെണ്ണ ചൂടാവുന്ന സമയത്ത് നമുക്ക് ഇതിലേക്ക് കുറച്ച് ഇൻഗ്രീഡിയൻസ് ഒക്കെ ചേർത്ത് കൊടുക്കാനുണ്ട്. ഒരു വലിയ സവോള ചെറിയ പീസായിട്ട് കട്ട് ചെയ്തത്, അതുപോലെ ഒരു അരക്കപ്പോളം ചുവന്നുള്ളി ചെറിയതായിട്ട് കട്ട് ചെയ്തത്, വലിയ തക്കാളി ചെറിയ പീസായിട്ട് കട്ട് ചെയ്തത്, ഇഞ്ചി വെളുത്തുള്ളി, ഇത്രയാണ് നമ്മളിതിലേക്ക് ഇപ്പോൾ ചേർത്ത് കൊടുക്കുന്നത്. വെളിച്ചെണ്ണ ചൂടായതിലേക്ക് നമ്മൾ അരിഞ്ഞുവെച്ചിട്ടുള്ള സവാള ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പുപൊടി ചേർത്ത് കൊടുക്കാം. പൊടി ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റാം. സവാള വഴണ്ടി വരുന്ന സമയത്ത് നമുക്ക് കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള ചെറിയ ഉള്ളിപൊടി ചേർത്ത് കൊടുക്കാം. സവാളക്ക് പകരം വേണമെങ്കിൽ മുഴുവനായിട്ട് നമുക്ക് ചെറിയ ഉള്ളി ചേർത്ത് കൊടുക്കാവുന്നതാണ്. അപ്പോൾ കുറച്ചുകൂടി ടേസ്റ്റ് ആയിരിക്കും. സവാളയും ഉള്ളി നന്നായിട്ടൊന്ന് വഴണ്ടി വരട്ടെ. ഇതുവരെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ ഇപ്പം തന്നെ ഒന്ന് ലൈക്ക് ചെയ്തേക്കാം. അപ്പം നമ്മുടെ ഉള്ളിയും സവാളയും നന്നായിട്ട് വഴഞ്ഞു വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ചതച്ച് വെച്ചിട്ടുള്ള വെളുത്തുള്ളിയും ഇഞ്ചിയും ചേർത്ത് കൊടുക്കാം. 4 അല്ലി വെളുത്തുള്ളിയും ഒരു ചെറിയ പീസ് ഇഞ്ചിയും കൂടെയാണ് ഞാൻ ചതച്ചെടുത്തിട്ടുള്ളത്. അതുകൂടി ചേർത്തിട്ട് നമുക്ക് നന്നായിട്ട് വഴറ്റിയെടുക്കാം. ഇതിലേക്ക് 3 പച്ചമുളക് കട്ട് ചെയ്ത് ഇട്ട് കൊടുക്കുന്നുണ്ട്. പച്ച മണം മാറുന്നവരെ നമ്മൾ നന്നായിട്ട് വഴറ്റി കൊടുക്കുക. ഇനി ഇതിലേക്ക് ഞാൻ 2 ടീസ്പൂൺ മുളക് പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. അതുപോലെ 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നന്നായിട്ട് വഴറ്റി കൊടുക്കുക. ലോ ഫ്ലെയിമിൽ ഇട്ടിട്ട് വേണം നമ്മൾ ഈ സമയത്ത് വഴറ്റി കൊടുക്കാൻ. നന്നായിട്ട് തന്നെ വഴണ്ടി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള തക്കാളി ചേർത്ത് കൊടുക്കാം. തക്കാളി കൂടി ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് വഴറ്റിയെടുക്കാം. ഇപ്പം നന്നായിട്ട് തന്നെ വഴണ്ടി വന്നിട്ടുണ്ട്. ഇനി ഇത് നമുക്കൊരു അടപ്പ് വെച്ചിട്ട് 2 മിനിറ്റ് ഒന്ന് അടച്ചു വെച്ച് കൊടുക്കാം. അപ്പം ഞാനിത് അടപ്പ് തുറന്നു നോക്കിയപ്പോൾ നന്നായിട്ട് തന്നെ നമ്മുടെ തക്കാളിയൊക്കെ വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ പുളിക്ക് ആവശ്യമായിട്ട് വാളമ്പുളിയാണ് എടുത്തിട്ടുള്ളത്. വാളമ്പുളി വെള്ളത്തിൽ കുതിർത്തിട്ട് ആ കുതിർത്തെടുത്ത പുളി നമുക്ക് നന്നായിട്ടൊന്ന് പിഴിഞ്ഞൊഴിച്ചു കൊടുക്കുക. ഇനി ആ പിഴിഞ്ഞതിൻ്റെ ബാക്കിയിലേക്ക് കുറച്ച് വെള്ളം കൂടി ചേർത്തിട്ട് നമുക്കൊന്നും കൂടി പിഴിഞ്ഞ് ബാക്കി പുളിവെള്ളം കൂടി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്ക് വാളമ്പുളിക്ക് പകരം വേണമെങ്കിൽ വിനാഗിരി ചേർത്ത് കൊടുക്കാം, അല്ലെങ്കിൽ കൊടംപുളിയുടെ ആ ഒരു വെള്ളം വേണമെങ്കിലും കുടംപുളി കുതിർത്തിയിട്ട് ഒഴിച്ചു കൊടുത്താലും മതിയാവും. അപ്പം ഞാനിവിടെ വാളമ്പുളിയുടെ വെള്ളമാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. ഇനി ഇതിലേക്ക് നമ്മൾ മീൻ ചേർത്ത് കൊടുക്കണം. നമ്മളതിനായിട്ട് നല്ല ഫ്രഷായിട്ടുള്ള അയലയാണ് കിട്ടിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഞാൻ അതിലേക്ക് കുറച്ച് ഉപ്പും മുളകും മഞ്ഞൾപ്പൊടിയും കൂടി വരഞ്ഞിട്ട് തേച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ഉള്ളിലൊക്കെ ഒരു കളറ് പിടിക്കാനായിട്ടും ടേസ്റ്റ് ഉപ്പൊക്കെ പിടിക്കാനായിട്ടാണ് വരഞ്ഞു കൊടുത്തിട്ടുണ്ടായിരുന്നത്. ഇനി ഈ ഒരു മിക്സിലേക്ക് നമുക്ക് എടുത്തു വെച്ചിട്ടുള്ള അയല നിരത്തി വെച്ചു കൊടുക്കാം. അയലക്ക് പകരം നമുക്ക് കിളിമീനോ അല്ലെങ്കിൽ കരിമീനോ നമ്മുടെ കയ്യിൽ കിട്ടുന്ന ഏത് മീൻ വേണമെങ്കിലും ഇത് ചെയ്യാനായിട്ട് എടുക്കാവുന്നതാണ്. അപ്പം ഞാൻ അത് മസാല മുഴുവൻ അതിൻ്റെ മുകളിലൊക്കെ ആക്കിയിട്ട് പൊതിഞ്ഞു കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് അടച്ചു വെച്ചിട്ട് വേവിക്കാം. അടച്ചു വെച്ച് വേവിക്കുമ്പോൾ ഇടയ്ക്കിടയ്ക്ക് നമ്മൾ നോക്കിയിട്ട് മറിച്ചിടേണ്ട സമയത്ത് മറിച്ചിടണം. കാരണം ഇതിൽ നമ്മൾ എക്സ്ട്രാ വെള്ളമൊന്നും ചേർത്ത് കൊടുത്തിട്ടില്ല. ആ പുളി പിഴിഞ്ഞ വെള്ളം മാത്രമാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്.
പിന്നെ തക്കാളിയിൽ നിന്ന് ഇറങ്ങി വന്ന ഒരു വെള്ളമുണ്ട്. അപ്പം ഇനി നമ്മൾ 2-3 മിനിറ്റ് കഴിയുമ്പോൾ മീനൊന്ന് മറിച്ചിട്ട് കൊടുക്കണം. അതുപോലെ ലോ ഫ്ലെയിമിലിട്ട് തന്നെ വേണം ചെയ്തെടുക്കാനായിട്ട്. അപ്പം നമ്മുടെ കറി നന്നായിട്ട് തിളച്ചുകൊണ്ടിരിക്കുകയാണ്. നമുക്കിതിലേക്ക് പുളിവെള്ളത്തിന് പകരം വിനീഗർ വേണമെങ്കിലും ചേർത്ത് കൊടുക്കാം. വിനീഗർ ചേർത്ത് കൊടുത്താലും നല്ല ടേസ്റ്റ് ഉണ്ട്. അപ്പം ഞാൻ എൻ്റെ മീനിൻ്റെ ഒരു വശം വെന്തിട്ടുണ്ട്, അടുത്ത വശം മറിച്ചിട്ട് കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. മറിച്ചിട്ട് കൊടുക്കുന്ന സമയത്ത് ശ്രദ്ധിച്ച് വേണം ചെയ്യാനായിട്ട്, അല്ലെങ്കിൽ മീനങ്ങ് പൊടിഞ്ഞു പോവും. ഇത് നല്ല ടേസ്റ്റാണ് കേട്ടോ ഇത് കഴിക്കാനായിട്ട്. ഇത് മാത്രം കൂട്ടി നമുക്ക് എത്ര വേണമെങ്കിലും ചോറ് കഴിക്കാൻ പറ്റും. അതുപോലെ കപ്പയുടെ കൂടെയോ അപ്പത്തിൻ്റെ കൂടെയോ എല്ലാത്തിൻ്റെ കൂടെ നല്ല കോമ്പിനേഷനാണ്. കാരണം നല്ല എരിവും പുളിയും ഉപ്പൊക്കെ ചേർന്നിട്ട് നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഇത് മീൻ കിട്ടുന്ന സമയത്ത് എല്ലാവരും ഇതുപോലെ ഒന്ന് ചെയ്തു നോക്കുക. ചെയ്തു നോക്കിയിട്ട് ഫീഡ്ബാക്കൊക്കെ അറിയിക്കുക. അടുത്തൊരു നല്ല റെസിപ്പിയുമായി കാണുന്നവരെ ബൈ.